ഗൈസ്, ഞാൻ എൻ്റെ ബൈക്ക് എടുത്തിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു വിമാനം എടുക്കാനാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ആ സൈഡ് കാണുന്നതാണ് എയർപോർട്ട്. ഇതാണ് അതിൻ്റെ ഡോറ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വിമാനം ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന മഞ്ഞ കളർ വിമാനമാണ് നമ്മളിന്ന് മോഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വിമാനം എടുക്കാം. അപ്പോൾ ഗൈസ്, എനിക്ക് വിമാനം ഓടിക്കാനൊന്നും അറിയില്ല, എന്നാലും ഒരു വിമാനത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ സുഖമാവും. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായി വിമാനം പറത്താൻ പോവുകയാണ്. ഇത് പറക്കില്ല എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വിമാനത്തെ പറന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നല്ല പണിയുള്ള ടാസ്ക്. നമ്മൾ നേരെ ഈ വിമാനം വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം. അപ്പോൾ ഗൈസ്, പോകുന്ന വഴി നമ്മൾ മൂഞ്ചിപ്പോയി. വിമാനം ഇടിച്ച് ക്രാഷായി പൊട്ടിത്തെറിക്കാറായി. ഗൈസ്, വിമാനം ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരത്തെ തന്നെ പോലീസുകളൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഗൈസ്, ഫുള്ള് പോലീസൊക്കെ വന്നിട്ടുണ്ട്. അടുത്തൊരു പോലീസ് നമ്മളെ വെടിയും വെക്കുന്നുണ്ട്.